കൂടുതലും പഞ്ചായത്ത് തിരഞ്ഞെടുപ്പാകുമ്പോൾ പ്രാദേശിക പ്രശ്നങ്ങളും വ്യക്തിപരമായ സ്വാധീനവും കുടുംബപരമായ ബന്ധങ്ങളുമൊക്കെയാണ് പലപ്പോഴും ചർച്ച ചെയ്യപ്പെടുന്നത്. അത് ആ കാര്യത്തിൽ ആണ് ഇടതുപക്ഷത്തിന് അല്പം മുൻതൂക്കം ലഭിച്ചിട്ടുള്ളത്. കെപിസിസി പ്രസിഡന്റ് ഇവിടെ പറഞ്ഞതുപോലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ തെരഞ്ഞെടുപ്പിൽ 2010 ഒഴിച്ചു നടത്തിയാൽ മറ്റെല്ലാ കാലഘട്ടത്തിലും എൽഡിഎഫിനാണ് മുൻതൂക്കമുള്ളത്. എന്നാൽ യുഡിഎഫിന്റെ അടിത്തറയ്ക്ക് ഒരു കോട്ടവും സംഭവിച്ചിട്ടില്ല. കോർപ്പറേഷനുകളിൽ 3 കോർപ്പറേഷനുകളിൽ യുഡിഎഫ് ഭരണമുണ്ടാകും. അതോടൊപ്പം തന്നെ ഗ്രാമപഞ്ചായത്തുകളിൽ 375 പഞ്ചായത്തുകളിലാണ് യുഡിഎഫിന് ഇപ്പോൾ മുൻതൂക്കമുള്ളത്. ബ്ലോക്ക് ഗ്രാമ അതോടൊപ്പം തന്നെ മുനിസിപ്പാലിറ്റികൾ എടുത്താൽ യുഡിഎഫിനാണ് മുൻതൂക്കം. അപ്പൊ ഇതെല്ലാം പരിഗണിക്കുമ്പോൾ യുഡിഎഫിന്റെ ജനപിന്തുണയിൽ ഇടി വന്നിട്ടില്ല എന്നുള്ളത് വ്യക്തമായി കാണാൻ കഴിയുന്ന ഒരു കാര്യമാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ യുഡിഎഫിന് അനുകൂലമായ വിജയമാണ്, മിന്നുന്ന വിജയമാണ് ഉണ്ടായത്. അത് രാഷ്ട്രീയ അടിസ്ഥാനത്തിലുള്ള തെരഞ്ഞെടുപ്പായിരുന്നു. അത് കേരള രാഷ്ട്രീയം എങ്ങോട്ട് പോകുന്നു എന്നുള്ളതിന്റെ സൂചനയായിരുന്നു. ഏതായാലും സംസ്ഥാനത്ത് എൽഡിഎഫ് ഗവൺമെന്റ് നടത്തിക്കൊണ്ടിരിക്കുന്ന അഴിമതിയും കൊള്ളയെയും കേരളത്തിലെ ജനങ്ങൾ വെള്ളപൂശി എന്നുള്ള എൽഡിഎഫ് നിലപാട് അങ്ങേയറ്റത്തെ അപഹാസ്യമാണ്. അത് വോട്ട് ചെയ്ത ജനങ്ങളോടുള്ള ഒരു വെല്ലുവിളി തന്നെയാണ്. യുഡിഎഫ് അഴിമതിക്കും കെടുകാര്യസ്ഥതയ്ക്കുമെതിരായിട്ടുള്ള പോരാട്ടം തുടരും. ആ കാര്യത്തിൽ ജനങ്ങളെ അണിനിരത്തിക്കൊണ്ടുള്ള കൂടുതൽ പ്രക്ഷോഭങ്ങൾക്ക് നമ്മൾ നേതൃത്വം കൊടുക്കും. ഈ തെരഞ്ഞെടുപ്പ് മറ്റൊന്ന് തെളിയിക്കുന്നു, കേരളത്തിൽ ബിജെപിക്ക് ഒരു സ്ഥാനവുമില്ല എന്ന്. ഏതാനും പോക്കറ്റുകളിൽ ചില സ്വാധീനമുണ്ടെന്നൊഴിച്ചാൽ ബിജെപിക്ക് ഒരു ചലനവും ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാക്കാൻ കഴിഞ്ഞില്ല. ബിജെപി ഒരു പൂർണ്ണ പരാജയമാണ് എന്ന് ഈ തെരഞ്ഞെടുപ്പിലൂടെ തെളിയിച്ചിരിക്കുകയാണ്. കേന്ദ്ര ഗവൺമെന്റിന്റെ എല്ലാ സ്വാധീനവും ഉപയോഗിച്ചിട്ടും ബിജെപിക്ക് മുന്നോട്ട് വരാൻ കഴിഞ്ഞിട്ടില്ല. കേരളത്തിലെ സർക്കാരിന്റെ എല്ലാ സ്വാധീനവും ഉപയോഗിച്ചിട്ടും 2015 റിസൾട്ടിനേക്കാൾ മെച്ചപ്പെട്ട ഒരു റിസൾട്ട് ഉണ്ടാക്കാൻ എൽഡിഎഫിന് കഴിഞ്ഞിട്ടില്ല. അതാണ് ഞങ്ങൾ ഗ്രാമപഞ്ചായത്തിലെയും മറ്റ് ബ്ലോക്ക് മുനിസിപ്പാലിറ്റിയിൽ ഉൾപ്പെടെയുള്ള കോർപ്പറേഷൻ ഉൾപ്പെടെയുള്ള റിസൾട്ട് ഞങ്ങൾ അനലൈസ് ചെയ്യുന്നത്. ശരിയാണ്, ഏതെങ്കിലും തരത്തിലുള്ള പാളിച്ച ഉണ്ടെങ്കിൽ അത് ഞങ്ങൾ പരിശോധിക്കും, വിലയിരുത്തും. യുഡിഎഫ് യോഗം കൂടി എന്തെല്ലാം ക്രമീകരണങ്ങൾ വരുത്തണം, എന്തെല്ലാം പോരായ്മകൾ ഉണ്ടായിട്ടുണ്ട് എന്നുള്ള കാര്യം വിശദമായി പരിശോധിക്കും, പഠിക്കും. ഒറ്റ നോട്ടത്തിൽ യുഡിഎഫിന് ആത്മവിശ്വാസം നൽകുന്ന പ്രകടനമാണ് കാഴ്ചവെച്ചിട്ടുള്ളത്. ഇതിന് നേതൃത്വം കൊടുത്ത മുഴുവൻ യുഡിഎഫ് പ്രവർത്തകരെ അഭിവാദ്യം ചെയ്യുന്നു. യുഡിഎഫ് നോട്ട് ചെയ്ത എല്ലാ ജനങ്ങളോടും പ്രത്യേകമായ നന്ദി ഞങ്ങൾ രേഖപ്പെടുത്തുകയാണ്. കേന്ദ്രത്തിലെ ബിജെപി സർക്കാരിനും കേരളത്തിലെ എൽഡിഎഫ് സർക്കാരിന്റെയും ജനവിരുദ്ധ നയങ്ങൾക്കെതിരായിട്ടുള്ള പോരാട്ടം ശക്തമായി തന്നെ തുടരുമെന്ന് കൂടി പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.